ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇത് ഏതൊക്കെ എടുക്കണ്ടേ? മാതാജി 18 മുഴുവനായോ? 19 18 എടുത്തു. പതിനെട്ട് കുറച്ചെടുത്തു മാതാജി. ഇനി എടുക്കണ്ടേ? പകുതി എടുത്തു മാതാജി. ഇന്നലെ നിങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് ചെയ്തോ? ഇല്ല, മാതാജി അതിൽ കേറാൻ പറ്റുന്നില്ല. എന്ത് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒന്നില് മാതാജി ഒന്നില് ഗീത ക്ലാസ്, ഒന്നില് ഗീത വായിച്ചിരുന്നു. അല്ല, 7:30 കയറി. നിങ്ങൾ 8 മണി വരെ ക്ലാസ് ഉണ്ടാവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ക്ലാസ് നടക്കുമായിരുന്നു മാതാജി, ഞങ്ങൾക്ക് കേറാൻ പറ്റിയില്ല. അതല്ല മാതാജിക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടല്ല, 8 മണി വരെ അതിൽ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കേറണം എന്നാ ഞാൻ പറഞ്ഞത്. വിട്ടുപോയിട്ടുണ്ടാവും മൈൻഡിൽ നിന്ന്. എനിക്ക് മനസ്സിലായില്ല മാതാജി, അതുകൊണ്ട്. അതാണ് 8 മണി വരെ അതിൽ ക്ലാസ് ഉണ്ടാവും. 8 മണിക്ക് ശേഷം നിങ്ങൾ കേറിക്കോളാന്നാ ഞാൻ ഉദ്ദേശിച്ചത്. മാതാജിയുടെ L1 L2 ക്ലാസ് നടക്കുന്നുണ്ടാവും 8 മണി വരെ. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു മാതാജി. 8 മണിക്ക് ശേഷം ഫ്രീ ആവുക ലിങ്ക് നമുക്ക്. ഇന്നലെ ഏകാദശി ആയതുകൊണ്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടില്ലല്ലോ L2കാർക്ക്, അതുകൊണ്ടാണ് നമ്മളെ ലിങ്ക് എടുത്തത്. അത് കേറി നോക്കി മാതാജി, പറ്റുന്നില്ല. അപ്പൊ ശരി, അപ്പൊ ക്ലാസ് ഇല്ല പറഞ്ഞിട്ട് മെസ്സേജ്. 8 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാനത് പിന്നെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ് ഇല്ലേന്ന് ചോദിച്ചിട്ടാരും. അപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് കൺഫ്യൂഷൻ, പക്ഷെ എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഞാൻ ഓർത്തി ഇനിയിപ്പോ കാര്യമില്ലല്ലോ എന്തായാലും എന്ന് വിചാരിച്ചു. അപ്പൊ സ്മിത മാതാജി ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് ക്ലാസ് ഇല്ലാന്ന്. അത് സംഭവിച്ചത് അതാണ്. 8 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു അതില് ഓൾറെഡി. അപ്പൊ നമ്മള് 18ാമത്തെ അധ്യായത്തിൽ എത്ര വരെ എടുത്തു? ഇത് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളുള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം വരെ. പതിനെട്ടാമത്തത് മഹാപ്രതീക്ഷയ്ക്ക് എടുത്തു. അഭിഷ്ട വിജയം നേടാനുള്ള എൽസിക്കാം. മഹാപ്രതീക്ഷ കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിലെടുത്ത് വസിക്കാനുള്ള ആകർഷണം വരെ എടുത്തു മാതാജി. മാതാജി ഇവിടം വരെ എടുത്തു അല്ലേ? ഇവിടം വരെ 9 ഗുണങ്ങളും എടുത്തിട്ട്. അഷ്ടകാലിക ലീല എടുക്കണേ. അപ്പൊ 9 ഗുണങ്ങൾ എന്താണ്? അതാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിച്ചത്. എന്തൊക്കെയായിരുന്നു 9 ഗുണങ്ങള്? സമയത്തിന്റെ ഉപയോഗം, സ്ഥിരോത്സാഹം, ജ്ഞാനാസക്തി, അഹങ്കാരമില്ലായ്മ, മഹാപ്രതീക്ഷ, അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം, ഭഗവാന്റെ സർവാധികാരിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ, കൃഷ്ണന്റെ ലീലാവിലാസങ്ങളുള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം. ആണ് 9 ഗുണങ്ങള്. ഹർഷോന്മത്തമായ പ്രേമിയുടെ സ്വഭാവം. അതിന്റെ
അങ്ങനെയുള്ള വ്യക്തിക്ക് ഉണ്ടാവുന്ന ഗുണങ്ങളാണ് ഈ 9 എണ്ണം നമ്മൾ കണ്ടത്. അടുത്തത് അഷ്ടകാലിക ലീല. ഇതില്ലല്ലോ, ഇഷ്ടകാലി ഇല്ലല്ലോ. അഷ്ടകാലിക ലീലയില് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തമന്യന്മാരുണ്ട്. അഷ്ടകാലിക ലീല എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് അഷ്ടകാലിക ലീല എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായിട്ട് ചിന്തിക്കുന്ന ചില ഭക്തമാന്യന്മാർ എന്ന് പറയില്ലേ, അങ്ങനെയുള്ളവര് ചിന്തിക്കുന്ന അതാണ് എന്ത് പറഞ്ഞത്, അഷ്ടകാലിക ലീല എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണനും രാധയുമൊത്ത് തങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവർ അനുകരിക്കുന്നു. നിർവ്യക്തികവാദികളും ചിലപ്പോൾ ഇത്തരം സ്വാഭാവിക വിശേഷങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാത്ത നിർദോഷികളെ ഇതിലൂടെ അവർ പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അനുഭവ സമ്പന്നനായ ഭക്തൻ ഇത്തരം ഹാസ്യരൂപണങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ ഈ തെമ്മാടിത്തത്തെ വിലയിരുത്തി കഴിയും. ഇപ്പൊ അഷ്ടകാലിക ലീല എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായിട്ട് ചിന്തിക്കുന്ന ഭക്തമന്യന്മാർ, അതാണ് അഷ്ടകാലിക ലീല എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ കൃഷ്ണൻ ഒരു കൊച്ചു കുട്ടിയുടെ രൂപത്തില് അല്ലെങ്കിൽ ഭഗവാൻ രാധയുമൊത്ത് തങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിച്ചു എന്നൊക്കെ നാട്യത്തോടെ, അതായത് വെറുതെ ഇങ്ങനെ പറയുന്നത്, ഭഗവാന്റെ ലീലകൾ അനുകരിക്കുന്നു. ചിലപ്പോൾ നിർവ്യക്തികവാദികളും ഇങ്ങനെ പ്രകടിപ്പിക്കും. അപ്പൊ ഈ ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാത്ത നിർദോഷികൾ എന്ത് ചെയ്യും, സാധാരണ ഒന്നും അറിയാത്ത ജനങ്ങളെ ഇത് പ്രലോഭിപ്പിക്കുകയും അവരതിലേക്ക് വീണു പോവുകയും ചെയ്യാം. എന്നാൽ അനുഭവ സമ്പന്നമായ ഭക്തർക്കറിയാം ഇതെന്താണ്, ഇതെല്ലാം തെമ്മാടിത്തം പോലത്തുള്ള പ്രവൃത്തിയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കും, അതിനെ വിലയിരുത്തുകയും ചെയ്യും അവര്. ഈ അനുകരണാത്മക ആസക്തി 2 തരത്തിലുണ്ട്. ഒന്ന് ഛായ രൂപത്തിലുള്ളതും ഒന്ന് പരാസക്തി അതീന്ദ്രിയമായിട്ടുള്ളതും. ഈ പറഞ്ഞ അനുകരണാത്മകമായിട്ടുള്ള അത് ആസക്തി 2ആയിട്ട് പറയാം. ഒന്ന് ഛായ രൂപത്തിലുള്ള ആസക്തി എന്നും രണ്ടാമത്തത് അതീന്ദ്രിയമായിട്ടുള്ളതെന്നും. ഭൗതികമായ സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭക്തനുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരാം. ഈശ്വര കാരുണ്യത്തിൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേർന്നെന്ന് വരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ചാന്ദ്രശ്രീതളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായി കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. ഇവിടെ എന്താ പറയുക, ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് നാമജപത്തില് ഭൗതികമായ സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭക്തനുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരാം. അപ്പൊ ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ള അല്ലെങ്കിൽ മുക്തിയിൽ താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് എന്താണ്, നാമജപത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു ഭക്തനുമായിട്ട് സമ്പർക്കം ചെയ്യാനായിട്ട് ഒരു അവസരം ലഭിച്ചു കഴിഞ്ഞാല് ഈശ്വര കാരുണ്യത്താൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേർന്നെന്നും വരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് അവരുടെ ഹൃദയത്തിൽ ചാന്ദ്രശ്രീതളമായ ലക്ഷ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായി കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. അപ്പൊ ഒരു ഭക്തന്റെ സാന്നിധ്യത്തില് അയാൾക്കും എന്ത് വരാണ്, അയാൾക്കും ആ സ്വാധീനം വരാണ്. അങ്ങനെ ജിജ്ഞാസ കൊണ്ട് അയാളും എന്ത് ധരിക്കും, അതിലേക്കൊരു ആസക്തിയൊക്കെ കാണിച്ചെന്ന് വരാം. ഇത് കേവലം ചഞ്ചലമാണ്. എങ്കിലും ഇത്തരം ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുമെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയും. അപ്പൊ അതായത് ഒരു ഭക്തന്റെ കൂടെ നമ്മൾ കുറെ നേരം ഇരിക്കുമ്പോൾ അവര് നാമം ജപിക്കുമ്പോൾ നമുക്കും അത് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുമ്പോൾ നമുക്ക് അത് സംഭവിക്കാണ്, നമ്മളെ മനസ്സിലും ഒരു ചാഞ്ചല്യം നമുക്ക് വരും, അതിനോട് നമുക്കൊരു ആകർഷണം തോന്നും, ആസക്തി വരും എന്ന് തോന്നും നമുക്ക്. അത് ചഞ്ചലമായിട്ടുള്ളതാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്, ഛായാരൂപകമായ ആസക്തി. അപ്പൊ നമുക്ക് തോന്നാണ് ഭൗതികമായ വേദനകളെല്ലാം നമ്മുടെ മാറി തോന്നുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം, പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയും. അതിനാണ് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. അതായത് ഒരു ഭക്തന്റെ സാന്നിധ്യത്തില് നമ്മൾ ഇരുന്നു കൊണ്ട് ആ ഭക്തന്റെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് എന്താണ്, ആ ഭക്തൻ നാമം ജപിക്കുമ്പോൾ നമുക്കും ചെയ്യാനായിട്ട് തോന്നും, നമുക്കത് അതിനോടൊരു ആസക്തി നമുക്ക് വരും, ജിജ്ഞാസ കൊണ്ട് ഒരു ആസക്തി ഉണ്ടാകും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്,
ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനാണ് ഛായാരൂപകമായ ആസക്തി. അതിന്റെ ഫലമായിട്ട് നമ്മുടെ വേദനകളൊക്കെ മാറിയതായിട്ടും ഒക്കെ നമുക്ക് തോന്നും. ഭൗതികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നമുക്ക് തോന്നുകയാണെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമത്തെ എന്താണ്? ഇത് ഫസ്റ്റ് നമുക്ക് പറഞ്ഞ അവരെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നാണ് അത് ചെയ്യുന്നത്. രണ്ടാമത്തത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരോട് അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോകുകയും ചെയ്യും. ആസക്തി ഛായാരൂപകമോ പരാരൂപകമോ ഏത് തന്നെയായാലും ഈ കെട്ടുപോകൽ പൂർണ്ണചന്ദ്രന്റെ കലാക്ഷയം പോലെയാണ്. പതുക്കെ പതുക്കെ കുറേശ്ശെ ക്ഷയിച്ച് അവസാനം പൂർണ്ണമായി നശിക്കുന്നു. അതിനാൽ ഉത്തമ ഭക്തന്മാരുമായി ഇടപെടുമ്പോൾ അവരോട് അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ എന്താണ് പറയുന്നത്? ഉത്തമ ഭക്തന്മാരോട് അപരാധം ചെയ്തു പോകുന്നത്. അതായത് ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് നമുക്ക് എന്തുണ്ടാവും? നമുക്ക് അങ്ങനെ ആസക്തി ഉണ്ടാവും. പിന്നെ നമ്മൾ എന്ത് സംഭവിക്കും? ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചു കഴിഞ്ഞാല് അത് പതുക്കെ നമ്മൾ ഇല്ലാണ്ടാകും. അത് ഛായാരൂപകമായാലും പരാരൂപകമായാലും കെട്ടുപോകുന്ന എങ്ങനെയാലും പൂർണ്ണചന്ദ്രന് എങ്ങനെയാണ് ഒറ്റയടിക്ക് ഇല്ലാണ്ടാവില്ല. പതുക്കെ ക്ഷയിച്ച് ഇല്ലാണ്ടാകാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് എന്തിലും സംഭവിക്കുന്നത്? ഇതിലും സംഭവിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധഭക്തന്മാരുമായിട്ട് ഉത്തമ ഭക്തന്മാരുടെ ഇടപെടുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? അപരാധം പ്രവർത്തിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാക്കുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞ് പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായി മാറും. അതല്ലെങ്കിൽ അഹംഗ്രോഹോപാസന അല്ലെ? അഹംഗ്രോഹോപാസന എവിടെയത്? 185 ലാസ്റ്റ് പാരാഗ്രാഫ്. 185 നമ്മള് മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയുടെ അതാണ് കഴിച്ചല്ലേ? അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. ഭഗവാനുമായി അഭേദകത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് അഹംഗ്രഹോപാസന വിശദീകരിക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത്? മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുന്നതിന്റെ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞ് പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായിട്ട് മാറും. അപ്പൊ മുക്തി അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുന്നതിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാക്കുന്നവരുടെ ഹർഷോന്മാദം അത് പതുക്കെ എന്ത് ചെയ്യും? കുറഞ്ഞു വരും. എന്നിട്ട് അത് പരയുടെയും അല്ലെങ്കിൽ ഛായാത്മകത്തിന്റെയും രൂപത്തിലുള്ള ആസക്തിയായിട്ട് മാറും. അതല്ലെങ്കിൽ അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായിട്ട് അത് രൂപാന്തരം പ്രാപിക്കും. ഭഗവാനുമായിട്ട് അഭേദകത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് എന്ത് പറയുന്നത്? അഹംഗ്രഹോപാസന എന്ന് വിശദീകരിക്കുന്നത്. അതായത് ഭഗവാനുമായിട്ട് അഭേദകത്വം കൽപ്പിച്ചുകൊണ്ട് അതായത് ഭഗവാനുമായിട്ട് അഭേദമാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് വ്യത്യാസമില്ല ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് എന്ത് പറയുന്നത്? അഹംഗ്രഹോപാസന എന്ന് പറയുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ് സാങ്കേതിക സംജ്ഞ. തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ലെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. ഇതിന്റെ ഫലമായി തന്നെത്താൻ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയായി അവർ കരുതുന്നു. ഇങ്ങനെയുള്ളവർ എന്താ ചെയ്യുന്നത്? തന്നെത്താൻ പൂജിച്ചാൽ ആരെ പൂജിക്കുന്ന പോലെയാണെന്ന് പറയും? ഭഗവാനെ പൂജിക്കുന്നത് പോലെയാണെന്ന് പറയും. ഭഗവാനെ പൂജിക്കാതെ നമ്മളെ തന്നെ നമ്മൾ പൂജിച്ചിട്ട് പറയും ഞാനും ഭഗവാനും ഒന്നാണ്, അപ്പൊ അതുകൊണ്ട് എന്നെ പൂജിച്ചാലും എന്ത് മതി? ഭഗവാനെ പൂജിക്കുന്ന പോലെയാണെന്ന് പറയുന്നത്. സർവേശ്വര പൂജയായിട്ട് അവര് കരുതും. ചിലപ്പോൾ ചില പ്രാരംഭ ഭക്തർ അത്യാവേശത്തോടെ പാട്ടുപാടുന്നതും നൃത്തം ചെയ്യുന്നതും കാണാം. എന്നാൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവമാണുള്ളത്. അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധമായ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിന്ന് തികച്ചു ഭിന്നമാണ്. ഒരു മിനിറ്റ്. എന്നാൽ നിയാമക തത്വങ്ങൾ ഒന്നിനും
വിധേയമാകാതെ അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. ഇങ്ങനെയുള്ളവർ ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാണെന്നായിട്ട് കരുതണം. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? പ്രാരംഭ ഭക്തര് അത്യാവശ്യത്തോടെ പാട്ടുപാട് നൃത്തം ചെയ്യുന്നൊക്കെ കാണും. അവരുടെ ഭാവം എങ്ങനെയാണ്? അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധം ഉള്ളിന്റെ ഉള്ളിൽ താൻ ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിച്ചു ഇരിക്കുന്നു. മായ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ നിന്നും തികച്ചും വിഭിന്നമാണ് എന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ നിയാമക തത്വങ്ങളൊന്നും വിധേയമാകാതെ അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. അപ്പൊ ഈ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ അനുഷ്ഠാനങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മള് പൂർവ്വജന്മത്തിൽ നേടിയെടുത്തിട്ടുള്ളതാണ് ഭക്തിയുടെ സേവനം. അപ്പൊ അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ചത് കൊണ്ടാണ് അവർക്ക് ഈ ജന്മത്തില് ഇതൊന്നും പാലിക്കാതെ തന്നെ നേരിട്ട് കയറാനായിട്ട് സാധിക്കുന്നത്. ഓൾറെഡി അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആണ് ഈ ജന്മത്തിൽ അവർക്ക് അത് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഭക്തി സേവനത്തിൽ ക്രമമായ പുരോഗതി ഒരാൾക്കുണ്ടാകുന്നെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. വല്ലപ്പോഴുമൊക്കെ യാദൃശ്ചികമായി ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിൽ നിന്നും താഴോട്ട് പോയിട്ട് പോലും ഒരാൾക്ക് ഭൗതിക സുഖഭോഗങ്ങളിൽ വിരക്തിയുണ്ടായി അയാളിൽ ഹർഷോന്മത്തമായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടരുത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ക്രമമായിട്ടുള്ള പുരോഗതി ഒരാൾക്ക് ഉണ്ടാകുന്നെങ്കിൽ എന്ത് മനസ്സിലാക്കണം? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അപ്പൊ വല്ലപ്പോഴൊക്കെ യാദൃശ്ചികമായിട്ട് ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിൽ നിന്ന് താഴോട്ട് പോയിട്ടും ഭൗതിക സുഖഭോഗങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടായി അല്ലെങ്കിൽ അയാൾ ഹർഷോന്മത്തമായ ഭക്തി വികസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അസൂയപ്പെടാനായിട്ട് പാടില്ല. അതായത് യാദൃശ്ചികമായിട്ട് ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിൽ നിന്ന് താഴോട്ട് പോയിട്ടുണ്ടെങ്കിലും ഭൗതികമായ സുഖഭോഗങ്ങളിൽ വിരക്തി ഉണ്ടായി അയാളെ ഹർഷോന്മത്തമായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അയാളുടെ അസൂയ കാണിക്കരുത്. ക്രമമായിട്ട് ഭക്തിയുടെ സേവനത്തിലൂടെ ഒരാൾക്ക് പുരോഗതി ഉണ്ടാവണമെങ്കിൽ അതെന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. വല്ലപ്പോഴുമൊക്കെ യാദൃശ്ചികമായ ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിൽ നിന്ന് താഴോട്ട് പോയിട്ട് പോലും ഭൗതികമായ സുഖഭോഗങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഭക്തിയുടെ സേവനം ചെയ്ത് അതിന്റെ നിലവാരത്തിൽ നിന്ന് താഴോട്ട് പോകും. അങ്ങനെ എന്നാലും അവർക്ക് ഭക്തിയിൽ വികാസം വരുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല? അസൂയപ്പെടാനായിട്ട് പാടില്ല. ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയുമുള്ള ആൾ ശുദ്ധമായ ഭക്തി ഉപാസനയുടെ മാർഗത്തിൽ നിന്നും യാദൃശ്ചികമായി ഒട്ടൊന്ന് വ്യതിചലിച്ചു പോയാൽ തന്നെയും അയാളെ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ കണക്കാക്കണമെന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്. ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയാചരണയിലുമുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. അപ്പൊ ഭഗവാനിൽ നിന്ന് അചഞ്ചലമായ വിശ്വാസം ഭക്തിയുള്ള ആൾ ശുദ്ധമായ ഭക്തി ഉപാസനയുടെ മാർഗത്തിൽ നിന്നും യാദൃശ്ചികമായി ഒട്ടൊന്ന് വ്യതിചലിച്ചാൽ പോലും നമ്മൾ എന്ത് പാടില്ല? അയാളെ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ തന്നെയാണ് കണക്കാക്കേണ്ടത്. ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയാചാര്യനിലുമുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കുക. അപ്പൊ ഭക്തി ഉപാസനയിലും അതുപോലെ തന്നെ എന്താ പറയുക, ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയാചാര്യനിലുമുള്ള അചഞ്ചലമായ ഭക്തി ഒരുവൻ എന്തിലേക്ക് എത്തിക്കും? ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. അപ്പൊ ഭക്തിയുടെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഭഗവാൻ കൃഷ്ണനിലും ആചാര്യനിലുമുള്ള അചഞ്ചലമായ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാനിലും വിശ്വാസം ഉണ്ടാവണം, ആത്മീയ ആചാര്യനിലും വിശ്വാസം ഉണ്ടാവണം, ഭഗവാനിലും വിശ്വാസം ഉണ്ടാവുക, ഭക്തി ഉണ്ടാവുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഉന്നതമായ സോപാനങ്ങളിൽ എത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിലെന്താ പറഞ്ഞത്? അഷ്ടകാലിക ലീല. അഷ്ടകാലിക ലീല എന്ന് പറഞ്ഞ എന്താണ്? കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിച്ച് പറയുന്നതാണ് എന്ത്? അഷ്ടകാലിക ലീല എന്ന് പറഞ്ഞത്. ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, ഭഗവാനും രാധാറാണിയും തമ്മിൽ നൃത്തം വെക്കുന്നത് കണ്ടു എന്നൊക്കെ ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ പറയുന്നതിനൊക്കെ നമുക്ക് എന്ത് പറയാം? തരത്തില് പറയുന്നതാണ് അഷ്ടകാലിക ലീല എന്ന് പറയുന്നത്. ഇത് എങ്ങനെ പറഞ്ഞ നിർവ്യക്തികവാദികളും ചിലപ്പോൾ ഇത്തരം സ്വഭാവവിശേഷങ്ങളൊക്കെ പ്രകടിപ്പിക്കും. കൃഷ്ണന്റെ ലീലകൾ അനുകരിക്കുന്നതും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഭക്തന്മാരല്ലാത്തവര് ഇതിൽ സ്വാധീനം വരികയും ചെയ്യും. അങ്ങനെ നിർദോഷികളെ ഇതിലൂടെ പ്രലോഭിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അനുഭവസമ്പന്നരായ ഭക്തർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർ ഇതിൽ വീണു പോകുന്നില്ല. പിന്നെ അനുകരണമായിട്ടുള്ള ആസക്തിയെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഛായരൂപത്തിലുള്ളതും ഒന്ന് പരാസക്തി എന്ന് പറയുന്നത് പ്രതിബിംബം എന്ന് പറയാം. അപ്പൊ ഗുരുവിന്റെ ഉപദേശം കൂടാതെയോ ഇത്തരം അനുകരണാസക്തി പ്രകടിപ്പിച്ചാൽ അതിനെ നമുക്ക് എന്ത് പറയാം? ഛായരൂപകം എന്ന് പറയാം. അപ്പൊ ഗുരുവിന്റെ ഉപദേശം കൂടാതെ ഇത്തരത്തിലുള്ള അനുകരണാസക്തി പ്രകടിപ്പിക്കും. അതായത്
നിയാമക തത്വങ്ങൾ പാലിക്കാതെ, ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാസക്തി പ്രകടിപ്പിച്ചാൽ അതിന് നമുക്ക് എന്ത് പറയാം? ഛായരൂപകം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭൗതിക ഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാൻ ഭാഗ്യം ലഭിച്ച് ആ ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്കും എന്താണ് പുരോഗതി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ജിജ്ഞാസ മൂലം ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. അത് അചഞ്ചലമായിട്ടുള്ളത്, അതിനെ നമുക്ക് പറയാം ഛായരൂപമായിട്ടുള്ള ആസക്തി എന്ന് പറയാനായിട്ടും സാധിക്കും. ഇതിലെ ക്വസ്റ്റ്യൻസ് എത്ര ഉണ്ട്? ഇതില് 3 എണ്ണം, 2 എണ്ണം. 2 എണ്ണുള്ളൂ. എത്ര? 18 ഒരെണ്ണമുള്ള വ്യക്തിയുടെ ഗുണങ്ങളല്ലേ ചോദിച്ചിരിക്കുന്നത്? ഹർഷന്മത്തെ വളർത്തിയിട്ടുള്ള 9 ഗുണങ്ങൾ, അത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതറിയാലോ നമുക്ക് 9 എണ്ണം. 19 എടുക്കല്ലേ? 19 ഇല്ലല്ലോ. ഭഗവാൻ മുഖമായ ശുദ്ധ പ്രേമത്തിന്റെ ഭക്തിയുടെ സേവനം. 19 2 ചോദ്യമുണ്ട് മാതാജി. ഭഗവാൻ മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം. ഭഗവാൻ മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തിയുടെ സേവനം എന്താണ്? ഒരാൾ പാലിച്ചു പോന്നിരിക്കുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിതമാകുമ്പോൾ അതിനെ ഭഗവാൻ മുഖമായ ശുദ്ധപ്രേമം എന്ന് പറയുന്നു. ഒരാൾ പാലിച്ചു പോന്നിട്ടുള്ള നിശ്ചിതമായ ഭഗവത് ബന്ധത്തില് കൃഷ്ണനെ സേവിക്കാനുള്ള അഭിലാഷം, അതിനൊക്കെ എന്ത് പറയാം? ഭഗവതോന്മുഖമായിട്ടുള്ള ഭക്തിയുടെ സേവനം, ശുദ്ധപ്രേമം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ തുടക്കത്തിൽ ആത്മീയ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തൻ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളിൽ മുഴുകും. അത് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് പൂർണ്ണമായും പൗത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിനുള്ള അഭിരുചിയും ആസക്തിയും വളർന്നു. ഈ അഭിരുചിയും ആസക്തിയും വളർന്ന് കാലക്രമത്തിൽ പ്രേമമായിട്ട് മാറും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മളിവിടെ എന്താ ചെയ്യണത്? തുടക്കത്തിൽ ഗുരുവിന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് ഭക്തി സേവനത്തിൽ മുഴുകി നിയാമക തത്വങ്ങളിലൊക്കെ മുഴുകും. അതുവഴി ഭൗതിക മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് പൂർണ്ണമായിട്ട് പൗത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിലുള്ള അഭിരുചിയും ആസക്തിയും വളർന്ന് ഈ അഭിരുചിയും ആസക്തിയും എന്തായിട്ട് മാറും? കാലക്രമേണ അത് പ്രേമമായിട്ട്, ഭഗവാനോടുള്ള പ്രേമമായിട്ട് മാറും. അപ്പൊ നിയാമക തത്വങ്ങളിലൊക്കെ ആത്മീയ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് നിയാമക തത്വങ്ങളിലൊക്കെ മുഴുകിക്കൊണ്ട് ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെല്ലാം മുഴുകി ഭൗതിക മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് പൂർണ്ണമായും പൗത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിനുള്ള അഭിരുചിയും ആസക്തിയും വളർന്ന് ഈ അഭിരുചിയും ആസക്തിയും നമുക്ക് എന്തായിട്ട് മാറും? കാലക്രമേണ പ്രേമമായിട്ട് മാറും. ഭഗവാനോടുള്ള പ്രേമഭക്തിയായിട്ട് മാറും. ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതാണെന്ന് ഭീഷ്മരെ പോലുള്ള പ്രാമാണികന്മാർ വിശദമാക്കിയിട്ടുണ്ട്. അപ്പൊ ഭഗവത് പ്രേമം എന്നാണ് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക. അപ്പൊ ഭഗവാനോട് മാത്രമേ നമുക്ക് എന്തുണ്ടാവാൻ പാടുള്ളൂ? പ്രേമം ഉണ്ടാവാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം അത് എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ ഉപേക്ഷിക്കാം. അതാണെന്ന് ആര് പറയുന്നുണ്ട്? ഭീഷ്മരെ പോലുള്ള പ്രമാണികന്മാര് പറയുന്നുണ്ട്. മറ്റുള്ളവരോടും ആഭിമുഖ്യം പിൻവലിച്ച് വാത്സല്യം മുഴുവൻ ഒരാളിൽ മാത്രമായി സംവേശിപ്പിക്കലാണെന്ന് ഭീഷ്മർ പറയുന്നു. ഈ ശുദ്ധപ്രേമം 2 അവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ കഴിയും. ഹർഷോന്നത്ത മൂലവും ഭഗവാന്റെ അഹൈതുക കാരുണ്യം കൊണ്ട്. അപ്പൊ അത് നമുക്ക് ആരോട് മാത്രമാണ് ആ പ്രേമം ഉണ്ടാകുന്നത്? ഭഗവാനോട് മാത്രമാണ്. മറ്റുള്ളവരോടുള്ള ഒരു പ്രേമം എന്താണ്? പിൻവലിച്ച് ഭഗവാനിൽ മാത്രം സംശേഷിപ്പിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം എന്ന്, പൂർണ്ണമായിട്ടും ഭഗവാനോട് മാത്രമുള്ള പ്രേമം എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് പറയുന്നത്? ഹർഷോന്മത്തത മൂലവും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ശുദ്ധപ്രേമം ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാനായിട്ട് കഴിയുന്നത്. അതാണ് ഹർഷോന്മത്തത മൂലം ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം കൊണ്ടും. ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന ഈ രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മുഖമായ പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാം. ഭക്തിയുടെ സേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 40-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പരിപാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മുഖമായ പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാനായിട്ട് സാധിക്കും.
ഭഗവാനോടുള്ള ശക്തമായിട്ടുള്ള ആ പ്രേമം, ഭഗവാനോടുള്ള ഹർഷോന്മത്തമായ പ്രേമം ശക്തമായിട്ട് ആവാഹനം ചെയ്യാൻ സാധിക്കും. എങ്ങനെ? ഭഗവാന്റെ ആത്മീയാചാര്യന്റെ ശിക്ഷണത്തിന് കീഴില് ഭക്തിരസായനത്തിന്റെ നിയാമക തത്വങ്ങളും ചട്ടങ്ങളും എല്ലാം പാലിക്കുന്നതിലൂടെ നമുക്ക് പ്രേമം, ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം ആവാഹനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തി സേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് ഭാഗവതത്തില് വിശദമാക്കിയിട്ടുണ്ട്. ഇവിടെ ഭക്തി സേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് ഭാഗവതത്തിലും പറയുന്നുണ്ട്. ഭക്തോപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വയ്ക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ക്ഷോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ഉടനെ പറഞ്ഞത് ഭക്തിയോപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയില്, ഈ നിയാമക തത്വങ്ങൾ എന്നെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയില് ഭക്തന് സ്വാഭാവികമായിട്ട് ഉള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. നമ്മളിൽ ഉണ്ടാവുന്ന കൃഷ്ണാവബോധം എന്താണ്? അത് വികസിക്കും. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും, അപ്പൊ നമ്മള് ഉള്ളില് സ്വാഭാവികമായിട്ട് ആ ഭക്തനിൽ ഉണ്ടാകുന്ന കൃഷ്ണാബോധം വികസിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വെക്കാനും ഒക്കെ തുടങ്ങും. നാമം ജപിക്കുമ്പോൾ ചിലപ്പോ കരയും, ചിലപ്പോ ശോഭിക്കും, ചിലപ്പോ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ട് പാടും, പ്രാർത്ഥന പോലെ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിക്കും? ഈ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിക്ക് സാധിക്കും. ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായ ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവാതിശയായ സ്വരൂപം സദാ ധ്യാനിച്ചു. ഭഗവത് കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റാരേക്കാളും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറായില്ലായിരുന്നു. മറ്റാരെയും ഭർത്താവായി സ്വീകരിക്കാനായിട്ട് അവൾ തയ്യാറായില്ലായിരുന്നു. കൃഷ്ണൻ മാത്രമായിരുന്നു തന്റെ ഭർത്താവ് എന്ന് അവള് ഉറച്ചു. അതായത് ആത്മചോദിതമായിട്ടുള്ള വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തെ കുറിച്ച് പറയുന്നതാണ്. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ട് ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായിട്ടുള്ള ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? സർവാതിശയായി ആയിട്ടുള്ള ആ രൂപം, ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള ഭഗവാനല്ലോ എന്താ പറയാ, കൊച്ചു സുന്ദരി ആ കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചപ്പോ ഭഗവാന്റെ ആ സർവാതിശയായിട്ടുള്ള രൂപം സദാ ധ്യാനിച്ച് ഭഗവാന് കീർത്തനങ്ങളെല്ലാം പാടി നിരന്തര നാമജപത്തിലൂടെ ഒക്കെ ഭഗവാനെ ധ്യാനിച്ചു. അപ്പൊ എന്താണ്? മറ്റൊരാളെയും ഭർത്താവായിട്ട് സ്വീകരിക്കാൻ ആര് തയ്യാറല്ലായിരുന്നു? ഈ ചന്ദ്രകാന്തി എന്ന് പറഞ്ഞ കൊച്ചു സുന്ദരി തയ്യാറല്ലായിരുന്നു. അപ്പൊ കൃഷ്ണ മാത്രമായിരിക്കണം തന്റെ ഭർത്താവ് എന്ന് ആര് വിചാരിച്ചു? ഈ ചന്ദ്രകാന്തി എന്ന് പറഞ്ഞ കൊച്ചു യുവതി വിചാരിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച്, അതായത് നമ്മളെ ഉള്ളിൽ നിന്ന് വരുന്ന തന്നെത്താനെ നമുക്ക് വരുന്ന ഒരു ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഭഗവാനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് ഭഗവാനെ ധ്യാനിച്ചു, കീർത്തനങ്ങൾ പാടി, നാമം ജപിച്ചു ഒക്കെ ചെയ്തു. പക്ഷെ വേറെ ആരും വേണ്ട, ആരും മാത്രം മതി ഭർത്താവായിട്ട്? ഭഗവാൻ മാത്രം മതി എന്ന് വിചാരിച്ചു. ഇനി ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം. ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തിൽ സദാ ഭഗവാനുമായി സമ്പർക്കം പുലർത്തുന്നുവെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാന്റെ അത്യസാധാരണവും അഹേതുകമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭക്തൻ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിൽ സദാ ഭഗവാനുമായിട്ട് സമ്പർക്കം പുലർത്തുന്നെങ്കിൽ ആ സ്ഥിതിക്ക് നമുക്ക് എന്ത് പറയാം? ആ സ്ഥിതിക്ക് ഹേതു കാരണം ആരാണ്? ഭഗവാന്റെ അതിസാധാരണമായിട്ടുള്ളതും അഹേതുകമായ കാരുണ്യം മാത്രമാണെന്ന് മനസ്സിലാക്കണം. ഇത്തരം അത്യസാധാരണമായ കാരുണ്യത്തിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 12-ാം അധ്യായം 7-ാം ശ്ലോകത്തിൽ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഭാഗത്തുള്ളത്. അതിസാധാരണമായ കാരുണ്യത്തിന് ഉദാഹരണമാണ് ഭാഗവതത്തിലെ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഭാഗത്ത് കാണുന്നത്. എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചിട്ടില്ല. അപ്പൊ വൃന്ദാവനത്തിലെ ഗോപികമാര് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടി അവരെന്തൊന്നും ചെയ്തിട്ടില്ല? പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങളൊന്നും ചെയ്തിട്ടില്ല, അനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അപ്പൊ അവരതിനു വേണ്ടിയിട്ട് പ്രത്യേകം വേദാനുഷ്ഠാനങ്ങളോ തപോനുഷ്ഠാനങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം അതുകൊണ്ട് മാത്രമാണ് അവർക്ക് എന്ത് സാധിച്ചത്? സമ്പൂർണത കൈവരിക്കാനായിട്ട് സാധിച്ചത്.
പത്മപുരാണത്തിലെ ചന്ദ്രകാന്തിയുടെയും ശ്രീമദ് ഭാഗവതത്തിലെ ഗോപികമാരുടെയും ഉദാഹരണത്തിൽ നിന്ന് ഒരു കാര്യം സ്പഷ്ടമാണ്. തന്റെ സ്ഥിതി എന്തു തന്നെയായിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും കൃഷ്ണോന്മത്തമായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളെ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അതിസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമ്പൂർണത നേടാം. ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കുന്നു. അപ്പോ നമുക്ക് ഈ രണ്ട് ഉദാഹരണത്തിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മുടെ സ്ഥിതി എന്ത് തന്നെയായിരുന്നാലും നമ്മൾ ഭഗവാനെ കുറിച്ച് സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഹർഷോന്മത്തമായ പ്രേമത്തോടെ ഭഗവാന്റെ മഹാത്മ്യങ്ങള് സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തന് സാധിക്കും കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമ്പൂർണത നേടാനും സാധിക്കും. ഇത് എന്തിൽ പറയുന്നതാണ്? ശ്രീമദ് ഭാഗവതം ഇതിനെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവരെ രണ്ടുപേരുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ് ഒന്നാമത്തത്. മറ്റേത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യവും. ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷം, അതാണ് ഭഗവാന്റെ സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാഷ്ട്യം കൈവരുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നു. പരാപേക്ഷ കൂടാതെ ഭഗവാന്റെ കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. പരാപേക്ഷ കൂടാതെയുള്ള ഭഗവാന്റെ കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ബാഹ്യ പരിഗണന ഒന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. ബാഹ്യമായിട്ടുള്ള പരിഗണനകളൊന്നും കൂടാതെ തന്നെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യവും. അടിസ്ഥാനത്തിലാണ് എന്ത്? കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നത്. ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തുണ്ടാകുന്നത്? മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്. അതാണ് ഒന്നാമത്തത്. അത്യാദരവ് അതാണ് ഭയങ്കര ആദരവ്, ഭഗവാന്റെ മഹത്വത്തിന് നേരെ കാണിക്കുന്ന അത്യമായിട്ടുള്ള ആദരവ് ഒന്നാമത്തെ. രണ്ടാമത്തത് ബാഹ്യ പരിഗണന ഒന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യവും, അതാണ് രണ്ടാമത്തത്. ബാഹ്യ പരിഗണനകള് ഒന്നും കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യവും ആണ് രണ്ടാമത്തത് പറയുന്നത്. ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും അയാൾക്ക് എന്താണ് 4 തരം മോക്ഷങ്ങള് പ്രാപിക്കാൻ സാധിക്കുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നു. ആദ്യത്തേതിന്റെ പ്രകാരം, അതായത് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്ത് സാധിക്കും? സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാഷ്ട്യം ഈ 4 തരം മുക്തികള് കൈവരിക്കുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നു. ഏത് മുക്തിയോട് ഇല്ലാത്തത്? സായുജ്യ മുക്തി. എന്തുകൊണ്ടാണ് ഇല്ലാത്തത് സായുജ്യം? ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവരാണല്ലോ അവിടെ. ഇത് പ്രേമഭക്തിയിൽ എത്തിയവരെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ ഒരിക്കലും എന്ത് വരില്ല? സായുജ്യം ഇവിടെ വരികയില്ല. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കിയല്ലാത്ത ഭക്തി സേവനം എന്നാണ് അർത്ഥം. നാരദീയ പഞ്ചരാത്രം വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന്. കൃഷ്ണനുമായി നിരന്തര പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമനായ വൈഷ്ണവൻ. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കിയല്ലാത്ത ഭക്തി സേവനം എന്നാണത് അർത്ഥമാക്കുന്നത്. നാരദീയ പഞ്ചരാത്രം വ്യക്തമാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. കൃഷ്ണനുമായിട്ട് നിരന്തര പ്രേമത്തിൽ കഴിയുക, ഭഗവാനുമായിട്ട് നിരന്തരം പ്രേമത്തിൽ കഴിയുക, കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുക ചെയ്യുന്ന ഈ ഭക്തിഭാവം മാത്രമാണ് ഭഗവാനെ ആകർഷിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാനില് നിരന്തരം പ്രേമഭാവത്തോട് കഴിയുക, മനസ്സ് ഭഗവാനിൽ ഏകാഗ്രമാക്കുക. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് മറ്റൊന്നും ചിന്തിക്കാത്ത വൈഷ്ണവനാണ് ഉത്തമനായ വൈഷ്ണവൻ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ രൂപത്തെ കുറിച്ച് നിരന്തരമായി ചിന്തിക്കുന്ന ആ വൈഷ്ണവനാണ് എന്ത്? ഉത്തമനായ വൈഷ്ണവൻ എന്ന് പറഞ്ഞത് എപ്പോഴും ഭഗവാന്റെ രൂപത്തെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം.
ഭഗവത് ഭക്തിയെ വളർത്താനുള്ള മാർഗങ്ങൾ വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറുള്ള അടിസ്ഥാനം എന്ന് രൂപഗോസ്വാമി പറയുന്നു. വിശ്വാസം ഉറപ്പിച്ചാൽ ഉത്തമ ഭക്തന്മാരുമായി ബന്ധം സ്ഥാപിച്ച് ഭക്തിയിൽ വേഗത്തിൽ പുരോഗതി നേടും. അപ്പൊ ഭഗവത് ഭക്തി വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു മാർഗം അതെന്താണ് പറയുന്നത്? വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനം എന്ന് രൂപഗോസ്വാമി പറയാം. അപ്പൊ നമുക്ക് എന്തുണ്ടായിരിക്കണം? ഭക്തി വളരണമെങ്കിൽ ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ഗുരുവിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തമ ഭക്തന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് ഭക്തിയിൽ വേഗത്തിൽ പുരോഗതി നേടാം. അപ്പൊ നമുക്ക് വിശ്വാസം ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് സാധിക്കും? ഭക്തന്മാരുമായി ബന്ധം സ്ഥാപിച്ച് ഭക്തിയിൽ വേഗത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിലും വിശ്വാസം ഉറപ്പിക്കാൻ സാധിച്ചാല്. വിശ്വാസത്തോടെ ഉത്തമ ഭക്തന്മാരുമായി ബന്ധപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും നാമജപം നടത്താനും അവസരമുണ്ടാക്കും. ഇതിലൂടെ ഗ്രാജുവലി ഭക്തിയിലേക്ക് ഉയരുന്ന വിവിധ ഘട്ടങ്ങൾ വിശ്വാസം, സേവനം, ആസക്തി, ഹർഷം, ശുദ്ധപ്രേമം ഇത് അനുഭവപ്പെടും. അപ്പൊ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്? ഉത്തമ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടുമ്പോ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഇതിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ പല ഘട്ടങ്ങൾ. ഫസ്റ്റ് വിശ്വാസം ഉണ്ടാവാ, സേവനം ചെയ്യാ, ആസക്തി ഉണ്ടാവാ, ഹർഷാന്മാദം, ഇതാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാകൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. നാരദ പഞ്ചരാത്രത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നു, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ ദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്ന് നീ മനസ്സിലാക്കിക്കൊള്ളുക. മഹാദേവൻ എന്താ പറയുന്നത് ദേവിയോട്? ഭഗവത് പ്രേമത്തിന്റെ ഹർഷന്മാദം വളർത്തിയെടുത്തിട്ടുള്ള ഒരു വ്യക്തി, ഭഗവാനോടുള്ള പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയെടുത്തിട്ടുള്ള ഒരു വ്യക്തി ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക്, ഭഗവാന്റെ ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ എന്താണ് പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരു വ്യക്തി, അയാൾക്ക് തന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ല. ആ വ്യക്തിക്ക് എങ്ങനെ ഉണ്ടാവില്ല? ഭൗതികമായ ദർശനങ്ങള്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങള് ദർശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? ആ വ്യക്തി ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, സുഖങ്ങൾ, ദുഃഖങ്ങൾ ദർശിക്കാനൊന്നും, ഭൗതികമായിട്ടുള്ള ഒന്നും ആ വ്യക്തിക്കും ദർശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്തോടെ പറഞ്ഞ ദേവി ഭഗവത് പ്രേമത്തിന്റെ ഹർഷന്മാദം വളർത്തിയെടുത്തിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണത് പറയുന്നത് ഇവിടെ? ഭഗവാനിൽ നിന്ന്, ഭഗവാനോടുള്ള ഒരു പ്രേമം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കേവല വിദ്യാർത്ഥികൾക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. എങ്ങനെയാന്ന് പറയുന്നില്ല അല്ലെ? ഭഗവത് പ്രേമത്തിന്റെ ഹർഷന്മാദം വളർത്തിയെടുത്തിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ഉണ്ടാകുന്ന ഭൗതികമായ ദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്കും എന്ത് സാധിക്കില്ല? ഈ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങള് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല, ദർശിക്കാനായിട്ട് കഴിയില്ല. അതീന്ദ്രിയ സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമിയുടെയും ഗോപാലഭട്ട ഗോസ്വാമിയുടെയും രഘുനാഥ ഗോസ്വാമിയുടെയും അതീന്ദ്രിയ സുഖം എന്ന തത്വത്തിന്റെ അവതരണ പ്രബന്ധമായ രൂപഗോസ്വാമി രചിച്ച ഭക്തിരസാമൃദ്ധി സിന്ധു എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം ഭാഗം ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. ഭക്തിരസാമൃദ്ധി സിന്ധുവിന്റെ രചനാകാലത്ത് ശ്രീല ജീവഗോസ്വാമി സജീവമായി രംഗത്തില്ലായിരുന്നു എന്ന് വേണം മുകളിലുള്ള പ്രസ്ഥാനത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ കഴിയാണ് നമ്മുടെ അതീന്ദ്രിയ സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമി, ഗോപാലഭട്ട ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി യും അതീന്ദ്രിയ സുഖം എന്ന ഗ്രന്ഥത്തിന്റെ അവതരണ പ്രബന്ധമായി രൂപഗോസ്വാമി രചിച്ച ഭക്തിരസാമൃദ്ധി സിന്ധു എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം ഭാഗം ഇങ്ങനെ അവസാനിക്കുന്നു. ഭക്തിരസാമൃദ്ധി സിന്ധുവിന്റെ രചനാകാലത്ത് രൂപഗോസ്വാമി അവിടെ സജീവമായിട്ട് രംഗത്തില്ലായിരുന്നു എന്ന് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട്? മനസ്സിലാക്കാനായിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. രൂപഗോസ്വാമി എവിടെ പോയിരിക്കുന്നത് അപ്പോ അറിയാവോ? നമ്മുടെ ഉപദേശാമൃതം എടുത്തപ്പോ പറഞ്ഞില്ലേ രൂപഗോസ്വാമിക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ഉപദേശം കൊടുക്കാൻ എന്താ കാരണം ഉണ്ടായിരുന്നത്? ഓർമ്മയുണ്ടോ? രൂപഗോസ്വാമി എവിടേക്ക് പോയി? അവിടുന്ന് പറഞ്ഞയച്ചു വൃന്ദാവനത്തിൽ നിന്ന്.
എന്നിട്ട് അങ്ങനെയല്ല രൂപഗോസ്വാമി ഉപദേശം കൊടുക്കണ ജീവഗോസ്വാമിക്ക് 11 കത്തുകളായിട്ട്. ഓർമ്മയില്ല ആർക്കും? കത്തുകളായിട്ടാന്നുള്ളത് ഓർമ്മയുണ്ട്. രൂപഗോസ്വാമി എന്താ ചെയ്യുന്നത്? രൂപഗോസ്വാമി അവിടുന്ന് പറഞ്ഞയക്കാ ചെയ്യുന്നത്. ഇവിടുന്ന് എവിടേക്കാ പറഞ്ഞയക്കുന്നത്? മധുരയിലേക്കാണോ പറഞ്ഞയക്കുന്നത്? അങ്ങനെയാണെന്ന് ഓർമ്മ. വൃന്ദാവനത്തിൽ നിന്ന് പറഞ്ഞയക്കും. അതായത് ഒരു തർക്കം ഉണ്ടാവല്ലേ ചെയ്യണത്. അപ്പൊ ആ തർക്കത്തില് ആരാണ് രൂപഗോസ്വാമിയുടെ പാണ്ഡിത്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തർക്കം ഉണ്ടാകുന്നതും അങ്ങനെ പറയല്ലേ ജീവഗോസ്വാമി പറയുമ്പോ അത് അങ്ങനെ പറയാൻ പാടില്ലെന്ന് രൂപഗോസ്വാമി ശാസിക്കും. അങ്ങനെയാണ് രൂപഗോസ്വാമിയോട് പറയുന്നത്, നീ ഇവിടെ നിൽക്കണ്ട, നീ ഇവിടെ നിന്ന് പോകാൻ പറയും. അങ്ങനെ പോകുന്നതല്ല. എന്നിട്ടാണല്ലോ നമ്മൾ ഉപദേശാമൃതം കിട്ടുന്നത്, നമുക്ക് ഒരു ഉപദേശിക്കുന്നതൊക്കെ. അപ്പൊ ആ സമയത്ത് എവിടെയായിരിക്കും ജീവഗോസ്വാമി? ആ സമയത്താണ് ഇതൊക്കെ ഭക്തിരസാംശം രചിക്കുന്നത്. അതുകൊണ്ടാണ് രൂപഗോസ്വാമിയെ കുറിച്ച് ജീവഗോസ്വാമിയെ കുറിച്ച് അവിടെ പറയാത്തത്. ഈ അധ്യായം വല്ല മനസ്സിലായോ നിങ്ങൾക്ക്? 18ഉം 19ഉം ഒന്നും മനസ്സിലായിണ്ടാവാൻ സാധ്യതയില്ല. അതൊരു പുകയും കിട്ടാൻ കുറവാ സാധ്യത. അതായത് ഭാവഭക്തി പ്രേമഭക്തിയാണ് നമ്മുടെ. ഭാവഭക്തി പ്രേമഭക്തി അല്ലേ ലാസ്റ്റ് വരുന്നത്? മൊത്തത്തില് കുഴഞ്ഞു പോയി. മൊത്തത്തിലങ്ങ് കുഴഞ്ഞണക്ക് കിടക്കുന്നു. അതാണ് ഈ 2 അധ്യായങ്ങള് കൺഫ്യൂഷൻ ലെവല്. അത് അങ്ങനെ തന്നെയായിരിക്കും. നമ്മളിവിടെ എത്തിയിട്ടില്ലല്ലോ, നമ്മുടെ ലെവലല്ലല്ലോ ഇത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് അത് നമുക്കൊരു കാര്യം ചെയ്യാം. ഞാനിതിന്റെ നാളെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിന്റെ ഇതിൽ എന്താണ് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്നുള്ളത്. 18, 19 ആയിരിക്കും നിങ്ങൾക്ക് ഇത്തിരിയും കൂടി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവുക. 17 വരെ വലിയ പ്രശ്നമില്ല എന്ന് പോയിട്ടുണ്ടാവും. 16 വരെ അല്ലെങ്കിൽ അത്രയൊക്കെ ആയിട്ടില്ലല്ലോ മാതാജി. നമ്മളിപ്പോ കട്ടിയിലിരിക്കുന്നോണ്ട് നമ്മളിങ്ങനെ അലിയണം. ഹൃദയം ഭക്തി ഹൃദയത്തിലെത്തണം നമ്മള്. അപ്പൊ നമുക്ക് അത് ശരിയായിരിക്കും മാതാജി, ശരിയത്. നമ്മളത്ര ആയിട്ടില്ല, അതുകൊണ്ടായിരിക്കും. അതാണ് ഈ ചോദ്യം പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം. ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് എന്താണ്? ചന്ദ്രകാന്തിന്റെ പറയുന്നത്. അതെ, ചന്ദ്രകാന്തിയുടെ കഥ പറയുന്നത്. കൊച്ചു കുട്ടി ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട് കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ഭഗവത് ബന്ധത്തെ പ്രാർത്ഥിക്കുമ്പോൾ അതിനെ ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായിട്ടുള്ള ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ച് ഭഗവാന്റെ രൂപം സദാ ധ്യാനിച്ചു. ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കില്ലാൻ തയ്യാറായിരുന്നില്ല. കൃഷ്ണന് മാത്രമേ തന്റെ ഭർത്താവാക്കുള്ളൂ എന്നുള്ളത് ഉറപ്പിച്ചു. അതാണ് പത്മപുരാണത്തില് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 12-ാം അധ്യായം 7-ാം ശ്ലോകം. ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് എന്താണ്? പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചില്ല, തീർത്ഥാടനം നടത്തിയില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങൾ ഒന്നും ചെയ്തില്ല, തപോനുഷ്ഠാനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല. അവർ എന്ത് മാത്രമേ ചെയ്തുള്ളൂ? ഭഗവാനുമായിട്ടാണ് അവർക്ക് സമ്പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിച്ചത്. അവരൊന്നും ചെയ്തിട്ടില്ല. വേദങ്ങൾ